ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ആകെ സങ്കടവും അതിലുപരി എക്സൈറ്റ്മെന്റ് തോന്നിയൊരു ദിവസമാണ് കേട്ടോ. നമ്മുടെ പൂമ്പാറ്റയുടെ എഗ്ഗ് എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് പോയി നോക്കിയതാണ്. അപ്പോഴതാ നിസറുകൾ കൂട്ടമായിട്ട് വന്ന് നമ്മുടെ മുട്ടയുടെ ഉള്ളിലെ കണ്ടൻസ് മുഴുവൻ വലിച്ചു കുടിക്കണം. റൗണ്ടിൽ നല്ല തുടുത്തിരുന്ന നമ്മുടെ എഗ്ഗ് ദാ ഇപ്പൊ ഈ കോലായി. ഈ പ്രാണിയെ കഴിഞ്ഞ വീഡിയോയിൽ ഇതേ പൊസിഷനിൽ ഉണ്ടായിരുന്ന എഗ്ഗിനോട് ചേർന്ന് നമുക്ക് കാണായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ എഗ്ഗ് അവിടെ ഇല്ല. അത് മാത്രമല്ല, നമ്മുടെ പ്രാണിയുടെ വലിപ്പവും വെച്ചിട്ടുണ്ട്. അങ്ങനെ കറിവേപ്പ് ആകെ മൊത്തം പരതിയിട്ടും 2 മുട്ടയെ നമുക്ക് കിട്ടിയുള്ളൂ. മാത്രമല്ല, കറിവേപ്പിലും ചുറ്റുമായും നിറയെ നിസറുകളും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് മുട്ടയുള്ള കറിവേപ്പിൻ ചെടിയെ തുമ്പിക്കുളത്തിനടുത്തും അടുത്തൊരു മുട്ടയെ നമ്മുടെ വീട്ടിലുണ്ടായ ഒരു അക്വേറിയം ബോട്ടിലും വെച്ചു. ഇവ രണ്ടും സർവൈവ് ചെയ്ത് കാറ്റർപില്ലർ പുറത്തു വരുമോ എന്ന് നോക്കാലോ.